ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും അവിടെ പോയി, എല്ലാവരും വീഡിയോ ചെയ്തിരിക്കുകയാണല്ലോ. ക്ലാസ് തുറന്നാണ്. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഒന്നാമത്തെ അധ്യായം നമ്മൾ പഠിച്ചു. നമുക്ക് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണെന്ന്. അധ്യായം 1 മനസ്സിലായിണ്ടാവും വിചാരിക്കുന്നു എല്ലാവർക്കും. എല്ലാവർക്കും ഓക്കെ അല്ലേ? ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ കിട്ടിയില്ല? എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് കിട്ടിയല്ലോ അല്ലെ? കിട്ടാത്ത ആരുമില്ലല്ലോ നമ്മുടെ ക്ലാസ്സില്? ശ്യാംപ്രഭുവിന്റെ കിട്ടിയോ? ശ്രീദേവി ശ്രീദേവി മാതാജിക്ക് കിട്ടിയിട്ടില്ല, ശ്യാംപ്രഭുവിന് കിട്ടിയിട്ടില്ല അല്ലെ? ഏകാദശി പാരണവിടാൻ സമയമായി മാതാജി. മാതാജി ഏകാദശിയുടെ പാരണ വിടാനുള്ള സമയമായി. ശരി, ഓക്കെ. പറഞ്ഞ വിടാത്തൊരു വിടിക്കല്ലോ കേട്ടോ. ഞാനതാ ഒന്ന് നേറ്റത്. ഇവിടെ നമ്മളിവിടത്തെ സമയം മാറ്റണ്ടല്ലോ. ചെന്നൈയിൽ 6 മുതലായിരുന്നു ഞാൻ പറഞ്ഞ വീഡിയോ. അപ്പൊ 2 പേരല്ലേ? ഓക്കെ. ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടുണ്ടല്ലോ അല്ലെ? അപ്പോൾ നോക്കിയെടുക്കാം ആരാന്നുള്ളത് നോക്കിയിട്ട് പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. ശ്രീദേവി മാതാജി പ്രഭു ഗ്രൂപ്പിലായിട്ടുണ്ടല്ലോ നിങ്ങള്? രാവിലത്തെ ബാച്ചിൽ ജോയിൻ ആയിട്ടുണ്ടല്ലോ. ശരി, തരാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. അപ്പൊ ഒന്നാമത്തെ അധ്യായം നമ്മള് അർജുനന്റെ വിഷാദവും അതുപോലെ തന്നെ കുരുക്ഷേത്ര യുദ്ധത്തില് ആരൊക്കെ ഉണ്ടായിരുന്നൊക്കെയാണ് നമ്മൾ കണ്ടത് അല്ലെ? അങ്ങനെ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ അർജുനൻ ഏത് അവസ്ഥയിലൊക്കെ ഇരിക്കുന്നത്? യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് രഥത്തില് വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ചിരിക്കുന്നതായിട്ടാണ് നമ്മൾ ലാസ്റ്റ് വന്ന് നിൽക്കുന്നത്. ഇനി നമുക്കിന്ന് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഒന്ന് പറഞ്ഞോട്ടെ. മകനെ ഇപ്പൊ 6:45 പോകുന്നോണ്ടേ, ഫുഡ് കൊടുത്തയക്കുന്നോണ്ടേ ഞാൻ കേൾക്കുന്നുണ്ട്. ഓക്കെ, സുജാതയാണ്. മതി മാതാജി, പറയണമെന്നില്ല കേട്ടോ, ചെയ്തോ മതി മാതാജി. പിന്നെ പറഞ്ഞ വീട്ടിന്റെ ഇപ്പഴാണോ? അതെയോ? ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. രണ്ടാമത്തെ അധ്യായം പേര് പോലെ തന്നെ നമുക്കറിയാം, ഗീതാ വിഷയ സംഗ്രഹം. നമ്മൾ ഒന്നാമത്തെ ലെവലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതില് ഭഗവത്ഗീതയുടെ മൂന്ന് പാർട്ടാക്കിയിട്ടാണ് നമ്മൾ ഭഗവത്ഗീത പറഞ്ഞത്. 3 ഭാഗങ്ങൾ, 3 യോഗം. ഏതൊക്കെയാണ്? കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. അത് 3ഉം ഇതിൽ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ അധ്യായത്തിന് ഗീതാ വിഷയ സംഗ്രഹം എന്നും പറയാം, സാഖ്യയോഗം എന്നും പറയാം. അപ്പൊ നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. അധ്യായം 2 ശ്ലോകം 1. സഞ്ജയ ഉവാച തം തഥാ കൃപയാ വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പൊ സഞ്ജയൻ പറയാണ്. സഞ്ജയൻ ആരോടെ പറയുന്നത്? ധൃതരാഷ്ട്രോട് പറയാണ്. കരുണാർദ്രനായിട്ട് അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ, കണ്ണൊക്കെ വെള്ളം വന്ന് നിൽക്കുക, അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ ആരാണ്? ഭഗവാൻ പറയാണ്. അപ്പൊ ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണീരുമെല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള അനുകമ്പ വരുന്നതും വിലാപം വരുന്നതും കണ്ണീര് വരുന്നതും ഒക്കെ എപ്പോഴാണ്? ഈ ശാരീരിക ബോധത്തിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ ഉണ്ടാവുന്നത്. ആത്മാവിനെ കുറിച്ച് മനസ്സിലാകുമ്പോൾ ആത്മാവാണ് മെയിൻ ആയിട്ടുള്ളത്, ഈ ശരീരം എന്നുള്ളത് നശിക്കാനുള്ളൊരു ബോധം നമ്മുടെ ഉള്ളിൽ വരുമ്പോ, അത് വരുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? അജ്ഞാനം മാറി ജ്ഞാനം വരുന്നത്.
അതിന്റെ ലക്ഷണങ്ങളാണ് എന്ത്? ഈ കണ്ണീരും വിലാപവും അനുകമ്പയും ഒക്കെ. അപ്പൊ ശാശ്വതമായിട്ടുള്ള ആത്മാവിനോടുള്ള അനുകമ്പ എന്ന് പറയുന്നത് എന്താണ്? ആത്മസാക്ഷാത്കാരാണ്. ആത്മാവിനെ ആ സാക്ഷാത്കാരത്തിലേക്ക് കടത്താന്നുള്ളതാണ് ശരിയായിട്ടുള്ള അനുകമ്പ എന്ന് പറയുന്നത്. മധുസൂദനൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് ഭഗവാന് മധുസൂദനൻ എന്ന് പേരുണ്ട്. അർജുനന് വേണ്ടത് എന്താണ്? ഇപ്പോ കൃത്യനിർവഹണത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ആ വ്യാമോഹം, ആ അസുരനെ വധിക്കുക എന്നുള്ളതാണ് ആർക്ക് വേണ്ടത്? ഇപ്പോ അർജുനന് വേണ്ടത്. അപ്പൊ അർജുനന്റെ ഉള്ളിലെ ആ വ്യാമോഹം ഇല്ലാതാക്കുക, അതൊരു അസുരനാണ്, അതിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇവിടെ മധുസൂദനൻ എന്ന് പറയുന്നത്. ആ രാക്ഷസനെ പോലെയാണത്, അതിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ മധുസൂദന എന്ന് ഭഗവാനെ വിളിക്കുന്നത്. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസൂർക്യം അകീർത്തികരമർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് നിന്നത് നയിക്കുക. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, നിനക്ക് എവിടെന്നാണ് ഈ മാലിന്യം വന്ന് പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ഒട്ടും യോജിച്ചതല്ല നീ ഈ പറയുന്ന കാര്യങ്ങളൊന്നും. ഇത് നിന്നെ ഉപരിലോകങ്ങളിലേക്കല്ല നിന്നത് കൊണ്ടുപോകുന്നത്. എവിടേക്കാണ്? അകീർത്തിയിലേക്കാണ്. ഇപ്പൊ അർജുനൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കീർത്തിയുള്ള ഒരു വ്യക്തിയാണ് അർജുനൻ. പാണ്ഡവരില് വളരെയധികം കീർത്തിമാനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആര്? അർജുനൻ. അപ്പൊ അർജുനനോട് പറയാണ്, നിന്നെ ഇത് കീർത്തിയിലേക്കല്ല കൊണ്ടുപോകുന്നത്, അകീർത്തിയിലേക്കാണ് നിന്നെ നയിക്കുന്നത് എന്നാണ് പറയുന്നത്. പരമസത്യത്തെ ഇപ്പൊ ഭഗവാൻ ഇനി നമുക്ക് ആ സാക്ഷാത്കാരത്തെ കുറിച്ച് പറയാണ് ഇവിടെ. പരമസത്യത്തെ അറിയുന്നവൻ അതിനെ മൂന്ന് ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ലക്ഷ്യം എന്താണ്? അർജുനനെയും ആ സാക്ഷാത്കാരത്തെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ആ പരമസത്യത്തെ നമുക്ക് 3 ഭാവത്തിൽ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ആ പരമസത്യത്തിന്റെ 3 ഭാവങ്ങള് ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും അറിയപ്പെടാം. നമുക്കറിയാവില്ല, 3 ഭാവത്തിൽ നമുക്ക് എന്ത് സാധിക്കും? ആ പരമമായ സത്യത്തെ സാക്ഷാത്കരിക്കാം. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും ആ അളവനുസരിച്ച്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഭഗവാനോടുള്ള നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് നമുക്ക് ബ്രഹ്മമായിട്ടോ പരമാത്മാവായിട്ടോ ഭഗവാനായിട്ടോ നമുക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കും. അപ്പൊ ബ്രഹ്മമായ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല, ഭഗവാന്റെ ആ പ്രകാശത്തെ മാത്രം. ആ പരമസത്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ മനസ്സിലാക്കുന്ന? അവിടെ ഒരു പ്രകാശം മാത്രമേ നമ്മൾ മനസ്സിലാക്കുന്നുള്ളൂ. പരമാത്മാവ് എന്ന് പറയുമ്പോൾ ആ ചതുർഭുജധാരിയായിട്ടുള്ള ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയ ആ പരമാത്മാവിനെയാണ് സാക്ഷാത്കരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്ന പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നത്. പിന്നെയാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. ഇത് ക്ഷമയോടുകൂടിയാണ് നമുക്ക് സാധിക്കുന്നത്. ആദ്യം നമ്മൾ പറഞ്ഞു ബ്രഹ്മം, അതിനേക്കാളും ക്ഷമയോടുണ്ടെങ്കിൽ നമുക്ക് പരമാത്മാ സാക്ഷാത്കാരം സാധിക്കും. പിന്നെ ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് എന്തറിയാൻ സാധിക്കും? ഭഗവാനെ അറിയാനായിട്ട് സാധിക്കും. ഇതിനെ 3 ഭാവങ്ങളെ ഇതിനെ ഉപമിക്കുന്നത് എന്തിനോടാണ്? സൂര്യന്റെ പ്രകാശത്തോടും സൂര്യന്റെ ഉപരിതലത്തോടും സൂര്യഗ്രഹത്തോടും ഇതിനെ ഉപമിക്കുകയാണ്. ഈ 3 ഭാവങ്ങളെ. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് സൂര്യന്റെ പ്രകാശത്തോട്. കാരണം ആ പ്രകാശം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ആ പ്രകാശത്തിന്റെ ഉറവിടം നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല, വേറെ ഒന്നും അറിയുന്നില്ല. നമ്മളെ മനസ്സിൽ എന്താണ്? പരമമായ സത്യം എന്ന് പറഞ്ഞാൽ ആ പ്രകാശമാണ് എന്ന് വിചാരിക്കുന്നു. അടുത്തത് സൂര്യന്റെ ഉപരിതലം. കുറച്ചും കൂടി നമ്മൾ പോയപ്പോ നമുക്ക് എന്ത് മനസ്സിലാക്കി? ആ പരമസത്യം എന്ന് പറയുന്നത് പരമാത്മാവാണ്. അപ്പൊ ഇവിടെ സൂര്യൻ പ്രകാശത്തിൽ കൂടെ കുറച്ചും കൂടി പോകുമ്പോൾ എന്താണ്? സൂര്യൻ ഒരു ഉപരിതലം ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുറച്ചും കൂടി മനസ്സിലാക്കുമ്പോഴാണ് എന്തറിയുന്നത്? ഭഗവാനായിട്ട് അറിയാൻ സാധിക്കുന്നത്. ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നത്. അതാണ് സൂര്യൻ ഒരു ഗ്രഹം ഉണ്ടെന്നും നമുക്ക് ഭഗവാനെ സേവിക്കാൻ സാധിക്കുന്നു. നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എപ്പോഴാണ്? പിന്നെ ക്ഷമയോടുകൂടി നമ്മൾ പോകുമ്പോഴാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി ഭഗവാൻ എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന നിർവചനം എന്താണ്? സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഇത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ് ആര്? പരമപുരുഷൻ. ആരാണ് നിർവചനം നൽകിയിരിക്കുന്നത്? പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനാണ്. വേദവ്യാസന്റെ പിതാവായിട്ടുള്ള പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനാണ് സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്ന പരമപുരുഷനാണ് ആര്? ഭഗവാൻ. 6 ഭഗങ്ങള്, 6 ഐശ്വര്യങ്ങൾ ഉൾക്കൊള്ളുന്നവരാണ്. സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം. ഈ 6 ഗുണങ്ങളും ഒരാളിലും കാണില്ല. നമുക്കിത് ഒരുമിച്ച് ആരില് മാത്രമേ കാണുള്ളൂ? ഭഗവാനിൽ കാണുള്ളൂ. ഒരാൾക്ക് സമ്പത്ത് ഉണ്ടാകാം, വേറൊരാൾക്ക് ശക്തി ഉണ്ടാകാം, യശസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും 2 ഗുണങ്ങൾ ഉണ്ടാവും. പക്ഷെ ഈ 6ഉം കൂടി തികഞ്ഞു വരുന്ന ആരിൽ മാത്രമായിരിക്കും? പരമപുരുഷനിൽ മാത്രമായിരിക്കും.
ക്ലൈബം മാസ്കമഗമ പാർത്ഥ നൈതത്തെയ്യുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോതിഷ്ഠാ പരന്തപ. ഹേ പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. അപ്പൊ അർജുനനോട് പറയാണ്, ഇത് തരം താണ ആണത്തമില്ലായ്മയാണിത്, അതിന് നീ അധീനനാകാൻ പാടില്ല. നിനക്ക് യോജിക്കുന്നതല്ല ഇതൊന്നും. ശത്രുക്കളെ ജയിക്കുന്നവനെ എന്താണ് ക്ഷുദ്രമായിട്ടുള്ള ഹൃദയ ദൗർബല്യമാണത്, അതിനെ ഉപേക്ഷിച്ച് നീ എഴുന്നേൽക്കൂ എന്ന് ഭഗവാൻ ഇവിടെ അർജുനനെ വഴക്ക് പറയാണ്. ഇവിടെ പാർത്ഥൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പൃഥയുടെ പുത്രനാണ്. ക്ലൈബം മാസ്മഗമ പാർത്ഥ എന്ന് പറഞ്ഞ പാർത്ഥ എന്ന് വെച്ചാൽ പൃഥയുടെ പുത്രൻ. പൃഥ എന്ന് വെച്ചാല് കുന്തി ദേവിയുടെ വേറൊരു പേരാണ്. കൃഷ്ണന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയാണ് പൃഥ അഥവാ കുന്തി ദേവി. കൃഷ്ണനുമായി അർജുനന് രക്തബന്ധമുണ്ട്. പേരിന് മാത്രമുള്ള ക്ഷത്രിയരും ബ്രാഹ്മണരും സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അർജുനൻ അങ്ങനെ കാണാനായിട്ട് ഭഗവാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മൾ ഈ യുഗത്തിൽ തന്നെ കുറെ ബ്രാഹ്മണന്മാരുണ്ട്, ക്ഷത്രിയന്മാര്. ഇവരൊക്കെ എന്താണ്? വില കുറഞ്ഞ സന്തതികളാണെന്ന് പറയാം. കാരണം അവര് പേരിന് മാത്രമാണ് ബ്രാഹ്മണനായിട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അർജുനനെ കാണാനായിട്ട് ആരിഷ്ടപ്പെടുന്നില്ല? ഭഗവാൻ ഇഷ്ടപ്പെടുന്നില്ല. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷൂഭി പ്രതിയോത്സ്യാമി പൂജാർഹാവാരിസൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹാരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ കിളിച്ചടിക്കും? അർജുനൻ പറയാണ്. കാരണം എന്താണ് പറയണത്? ഈ ഭീഷ്മ പിതാമഹൻ അതുപോലെ തന്നെ ദ്രോണാചാര്യരെ പോലുള്ളവരെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കുക? അർജുനന്റെ ഒരു അവസ്ഥ ആലോചിക്കുക. അർജുനന്റെ നമുക്കറിയാമല്ലേ, വളരെ ചെറുപ്പത്തിലാണ് അർജുനന്റെ പിതാവ് മരണപ്പെട്ടത്. അതിനുശേഷം ഭീഷ്മ പിതാമഹന്റെ സ്നേഹവാത്സല്യത്തോടു കൂടിയാണ് ആര് വളർന്നത്? അർജുനൻ വളർന്നത്. പിന്നെ ദ്രോണാചാര്യരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലോ, ശിഷ്യന്മാരിൽ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു ആര്? അർജുനൻ. അപ്പൊ അത്രയും സ്നേഹത്തോടു കൂടിയാണ് ദ്രോണാചാര്യരും ഭീഷ്മരൊക്കെ അർജുനനോടൊക്കെ പെരുമാറിയിരിക്കുന്നത്. അവരെയാണ് അർജുനനോട് വധിക്കാനായിട്ട് പറയുന്നത്, അല്ലെ? അപ്പൊ അർജുനനെ സംബന്ധിച്ച് അർജുനൻ അത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ ചോദിക്കാണ്, എങ്ങനെയാണ് ഞാൻ അവരെ അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കുന്നത്? ഇവിടെ എന്താ പറയണത്? ഗുരുജനങ്ങളോട് വാക്സമരത്തിൽ പോലും ഏർപ്പെടുന്നതാണ് സാമാന്യ മര്യാദ. സാധാരണ രീതി എങ്ങനെയാണ്? ഗുരുജനങ്ങളോട് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? വാക്കുകൊണ്ട് പോലും നമ്മൾ അവരെ അടുത്ത് ചെയ്യാൻ പാടില്ല, അവരെ എതിർക്കാനായിട്ട് പാടില്ല എന്നാണ് സാധാരണ മര്യാദ. എന്നിട്ട് അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, തന്റെ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനനോടോ ഗുരുവായിട്ടുള്ള സന്ദീപനി മഹർഷിയോട് എതിർക്കാനായിട്ട് കൃഷ്ണൻ ചെയ്യോ എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. കൃഷ്ണന്റെ ഗുരുവാണ് ആര്? സന്ദീപനി മഹർഷിയാണ് ഭഗവാന്റെ ഗുരു. പിന്നെ പിതാമഹനാണ് ഉഗ്രസേനൻ. അപ്പൊ ഇവരോടൊക്കെ എതിർക്കാനായിട്ട് കൃഷ്ണൻ തുനിയോ എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. കാരണം ഇപ്പൊ അർജുനൻ അതല്ല ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ അർജുനൻ ചോദിക്കാണ്, ഭഗവാൻ ചെയ്യോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? ഗുരു നഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും വൈഷ്ണവീഹലോകേ ഹത്വാർത്ഥകാമാസ്തു ഗുരുനിഹൈവ ഭോഗാൻ രുതിരപ്രതിക്താൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമാകും. അപ്പോൾ അർജുനൻ പറയാണ്, എന്റെ ഗുരുജനങ്ങളാണ് ഇവരൊക്കെ, ആ മഹാത്മാക്കളായിട്ടുള്ളവര്. അവരുടെ ജീവിതം വെച്ച് പന്താടുന്നതിനേക്കാൾ നല്ലത് എന്താണ്? ഭിക്ഷയാചിച്ച് ഉപജീവനം നടത്തുന്നതാണ്. അർജുനൻ ആരാണ്? രാജകുമാരനാണ്, അല്ലെ? പക്ഷെ എന്താ ചിന്തിക്കുന്നത്? അതിനേക്കാളും നല്ലത് ഞാൻ എന്ത് ചെയ്തുകൊണ്ട്? ഭിക്ഷയാചിച്ചുകൊണ്ട്. പക്ഷെ എന്നാലും ഞാൻ എന്തിനില്ല? ഇവരായിട്ട് യുദ്ധം ചെയ്യാനില്ല. ഈ ലൗകികമായ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരായിരിക്കും അവരെല്ലാവരും. പക്ഷെ അവരെ വധിക്കുകയാണെങ്കിൽ നമ്മൾ ആസ്വദിക്കുന്ന സുഖങ്ങൾ എന്തായിട്ട് മാറും? രക്തപങ്കിലമായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് ഇവരെ വധിക്കേണ്ട, ഞാൻ ഭിക്ഷാടനം ചെയ്തുകൊണ്ട്, പക്ഷെ ഇവരെ വധിക്കാൻ ഞാനില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ പറഞ്ഞത്? ശാസ്ത്രപ്രകാരം വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. അപ്പൊ ഒരു ഗുരുവാണെങ്കിലും ശാസ്ത്രപ്രകാരം എന്താ പറയണത്? ദുഷ്കൃത്യം ചെയ്യുന്നവനാണ്, വിവേകം നശിച്ചവനായ ഒരു ഗുരുവാണെങ്കിൽ ആ ഗുരുവിനെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം?
നാം ഉപേക്ഷിച്ചിരിക്കണം. അപ്പൊ ഭീഷ്മരും ദ്രോണരും എന്ത് ചെയ്തു? ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയത് കൊണ്ട് അയാളുടെ പക്ഷത്ത് ചേരാനുള്ള ബാധ്യത ആർക്ക് വന്നു? ഭീഷ്മർക്കും വന്നു, ദ്രോണർക്കും വന്നു. അപ്പൊ ഈ സാമ്പത്തികമായ പരിഗണനകൾക്ക് വശംവദരായിട്ട് അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒരു കാര്യം ചെയ്തത് കൊണ്ട് ആ ഗുരുത്വത്തിന്റെ മഹനീയത ആര് നഷ്ടപ്പെടുത്തി? ഭീഷ്മരും ദ്രോണാചാര്യരും നഷ്ടപ്പെടുത്തി. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഗുരുവിനെ ഉപേക്ഷിക്കാം എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ടെന്ന് ഭഗവാൻ പറയുന്നത്. ചൈതദിഗ്മകതരന്നോ ഗരീയോ യത്വാ ജയേമ യതിവാനോ ജയേയുഹു യാനേവ ഹത്വാ ന ജിജീവിഷാമസ്തേവ സ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്രഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പോ ഇവരാൽ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ ഇവരെ തോൽപ്പിക്കുന്നതാണോ ഏതാണ് നല്ലതെന്നുള്ളത് അർജുനൻ അറിയാൻ സാധിക്കുന്നില്ല. ഇവരെ വധിച്ചിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പൊ യുദ്ധമാണെങ്കിലോ മുന്നിൽ വന്ന് നിൽക്കുകയും ചെയ്യാണ്. അർജുനൻ പറയാണ് ഇവിടെ. അർജുനൻ ഒരു ഭക്തൻ മാത്രമല്ല, എന്താണ്? അത്യന്തം വിവേകശാലിയാണ്, സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണെന്ന് വ്യക്തമാകുന്നുണ്ട്. രാജകുടുംബത്തിൽ പിറന്നവനാണെങ്കിലും താൻ ഭിക്ഷാടനം നടത്തി ജീവിച്ചു കൊള്ളാമെന്നുള്ള നിലപാട് അദ്ദേഹത്തിന്റെ നിസ്സംഗതയെ വെളിപ്പെടുത്തുന്നു. തന്റെ ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടി കലർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടുന്നു. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവ്വതാ യോഗ്യനാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നു. അപ്പൊ അർജുനൻ ഭഗവാന്റെ ഒരു ഭക്തൻ മാത്രമല്ല, വിവേകശാലിയാണ്, സുനിയന്ത്രിതമായിട്ടുള്ള മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനുമാണ്. പിന്നെ എന്താ പറയുന്നത്? രാജകുടുംബത്തിൽ ജനിച്ചവനാണെങ്കിലും ഭിക്ഷാടനം നടത്താന്നുള്ള ഒരു നിലപാടിലും ആരെത്തി? അർജുനനെത്തി. അർജുനന്റെ നിസ്സംഗതയാണ് അവിടെ പറയുന്നത്. കാരണം എന്ത് ചെയ്യുന്നുള്ള രീതിയിൽ. പിന്നെ തന്റെ ഗുരുവായിട്ടുള്ള കൃഷ്ണന്റെ ആത്മീയ ഗുരുവായിട്ടുള്ള കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസം, പിന്നെ സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങൾ. ഭക്തനാണ്, അപ്പൊ ഭക്തന്റേതായ ഗുണങ്ങളെല്ലാം ആർക്കുണ്ട്? അർജുനനുണ്ട്. അപ്പൊ ഇതൊക്കെ അർജുനന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂട്ടാണ്. അപ്പൊ ഇതിൽ നിന്നും അർജുനൻ എന്താണ്? മോക്ഷപ്രാപ്തിക്ക് സർവ്വതാ യോഗ്യനാണെന്ന് വ്യക്തമാക്കാണ് ഇവിടെ. കർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേദഃ യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യാതി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാൻ ഇപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ ദൗർബല്യം കൊണ്ട് എന്ത് സംഭവിച്ചു? എന്റെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു. എനിക്ക് കൃത്യനിർവഹണത്തെ കുറിച്ച് ഇപ്പൊ ഒന്നും വ്യക്തമാകുന്നില്ല. അപ്പൊ ഈ അവസ്ഥയില് എനിക്ക് എന്താണ് യോജിച്ചതെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരണം. ഞാനിപ്പോ എന്ത് ചെയ്യാണ്? അങ്ങയെ ശരണം പ്രാപിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ വാക്ക് കേൾക്കാണല്ലോ. അപ്പൊ എന്ത് ചെയ്തു? നേരെ ഭഗവാൻ അങ്ങോട്ട് ശരണം പ്രാപിച്ചോട്ട് പറഞ്ഞു, ഞാനിപ്പോ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, എനിക്ക് വേണ്ട ഉപദേശം തന്നാലും. അപ്പൊ ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടി തരാനുള്ള കഴിവുള്ള വിശ്വാസിനായ ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് പല സമയത്തും പല സാഹചര്യങ്ങളും നമുക്ക് വരാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് വഴികാട്ടി തരാൻ കഴിവുള്ള ഒരു ഗുരുവിനെ നമ്മൾ എപ്പോഴും സമീപിക്കേണ്ടതാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ ഒരു മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ലോകം ത്യജിക്കുന്നവൻ ആരാണ്? കൃപണനാണ്. അപ്പൊ നമ്മളൊരു മനുഷ്യനായിട്ട് ജന്മമെടുത്തു, നമുക്ക് സാക്ഷാത്കാരത്തിനെ കുറിച്ച് മനസ്സിലാകുന്നില്ല. ശരിക്കും നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ധർമ്മം എന്ന് പറഞ്ഞത് ഭഗവത് സാക്ഷാത്കാരം, ഭഗവാന്റെ സേവനമാണ്. ഭഗവത് സാക്ഷാത്കാരം നമുക്ക് അതിലൂടെ സാധിക്കുന്നത്. ഇത് മനസ്സിലാക്കാതെ നമ്മളൊരു മനുഷ്യനായിട്ട് ജന്മം എടുത്ത് ഇതൊന്നും അറിയാതെ നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ പട്ടികളെയും പൂച്ചകളെയും പോലെ നമ്മൾ മരണപ്പെട്ടു പോകുകയാണെങ്കിൽ നമ്മൾ ആരാണ്? കൃപണന്മാരാണ്. ഒന്നും ചെയ്യുന്നില്ല നമ്മൾ. ആ ലക്ഷ്യം, ആ ഒരു ശരീരത്തിന്റെ ഉദ്ദേശം എന്ത് നടക്കുന്നില്ല അവിടെ നടക്കാതെ നമ്മൾ ആ ശരീരം ഉപേക്ഷിക്കുകയാണെങ്കിൽ കൃപണനാണ് നമ്മൾ. ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലും സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവൻ കൃപണനാണ്. അപ്പൊ കൃപണൻ എന്ന് വെച്ചാൽ പിശുക്കൻ. എന്തിനാണ് പിശുക്ക് കാട്ടുന്നത്? ആത്മീയമായ പ്രശ്നങ്ങൾ ആത്മീയമായ എന്താ പറയാ, ആത്മീയത്തിലേക്ക് കടക്കാതെ, ആത്മീയമായിട്ടുള്ള ശാസ്ത്രത്തിലേക്ക്, ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാതെ അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? അവിടെ നമ്മൾ സമയം കണക്കാക്കുന്നില്ല. അങ്ങനെയുള്ളവരാണ് പിശുക്കന്മാരെന്ന് പറയുന്നത്. ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ നമ്മുടെ സ്വന്തം കുടുംബം, ഭാര്യ, സമൂഹം എന്നൊക്കെ പറഞ്ഞ് അതിൽ കൂടുതൽ സമയം
ചെലവാക്കി പോകുന്നവരാരാണ്? കൃപണന്മാരാണ്. നമ്മള് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാതെ ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ പോകുന്നവര് കൃപണന്മാരാണ്. അവര് പട്ടികളെയും പൂച്ചകളെയും പോലെയാണ്. അതായത് നമ്മളെ ജീവിതത്തിന്റെ യഥാർത്ഥ പ്രശ്നം പരിഹരിക്കാതെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ മരണപ്പെട്ടു പോകുന്നവര്. സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നു. അപ്പൊ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സംഭാഷണം ഗൗരവത്തോടെയാണ് ഇനി കാണാൻ പോകുന്നത്. ഇപ്പൊ കൃപണൻ ആരാണെന്നുള്ളത് മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. പിശുക്കൻ. പിശുക്കൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായില്ലേ? ഓക്കെ. നഹി പ്രപശ്യാമി മമാപനുത്യാത് ഉച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവസപ്നമൃത്തം രാജ്യം സുരാണാമപി ചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പദ് സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുകയില്ല. അപ്പൊ ഇന്ദ്രിയങ്ങളെ അകറ്റാനുള്ള ഈ ഒരു ദുഃഖം, ഈ ദുഃഖത്തെ ശമിപ്പിക്കാനായിട്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഒരു ദുഃഖം, അതിനെ ശമിപ്പിക്കാനുള്ള ഒരു ഉപായവും ഞാൻ കാണുന്നില്ല ഈ ഭൂമിയില്. ഭൂമി സമ്പദ് സമൃദ്ധി എതിരാളികളില്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തിലുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും അർജുനന്റെ പറയണ എന്റെ ഈ ദുഃഖത്തിന് അകറ്റാനായിട്ട് സാധിക്കില്ല. ജീവിതത്തിലെ ചുട്ടുനീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് ആരിലൂടെ നമുക്ക് സാധിക്കും? ഒരു ആചാര്യനിലൂടെ നമുക്ക് സാധിക്കും. പക്ഷെ ആചാര്യൻ എങ്ങനെയായിരിക്കും? കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനായ ഒരു വ്യക്തിയായിരിക്കും ആര്? ആചാര്യൻ. അല്ലാതെ ഒരാൾക്കും ആരാകാൻ സാധിക്കില്ല? വിശ്വാസിനായിട്ടുള്ള ഒരു ആചാര്യനാകാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ജനനം, വാർദ്ധക്യം, മരണം, രോഗം. നമ്മൾ 4 പ്രശ്നങ്ങളിൽ കൂടിയാണ് നമ്മൾ എപ്പോഴും കടന്നു പോകുന്നത്. ഇതിനെ മാറ്റാനായിട്ട് നമ്മൾ ഇതുവരെ നമുക്കൊന്നും സാധിച്ചിട്ടില്ല. ജന്മ, മൃത്യു, ജരാ, വ്യാധി. ജനനം, വാർദ്ധക്യം, രോഗം, മരണം. ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിക്കും. പിന്നെന്ത് സംഭവിക്കും? ജരാനരകൾ ബാധിക്കും, രോഗങ്ങൾ വരും. ഇതൊക്കെ നമ്മളിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളാണിത്. ഇതിൽ നിന്നും പരിഹാരം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒന്നുകൊണ്ടും സാധിച്ചിട്ടില്ല. ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ ഒന്നും പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളല്ല ഇത്. ഈ 4 കാര്യങ്ങൾ: ജന്മ, മൃത്യു, ജരാവ്യാധി. അപ്പൊ ഇത് നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ അനുഭവിക്കുന്ന 4 പ്രശ്നങ്ങളാണത്. സഞ്ജയ ഉവാച ഏവ മുക്ത ഋഷികേശം ഗുഡാകേശാപരം തപ നയോത്സ്യ ഇതി ഗോവിന്ദ മുക്ത തുഷ്ണീം ബഭൂവഃ. സഞ്ജയൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് അർജുനൻ എന്ത് പറഞ്ഞു? ഗോവിന്ദ, ഞാൻ യുദ്ധം ചെയ്യാനില്ല എന്ന് പറഞ്ഞ് മൗനം പൂണ്ടു. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നെന്ന് എന്നറിയുമ്പോ ധൃതരാഷ്ട്രക്ക് വളരെ സന്തോഷമായിരിക്കും. അപ്പൊ സഞ്ജയൻ അദ്ദേഹത്തോട് എന്താ പറയണത്? പരം തപ എന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുനൻ അവിടെ ധൃതരാഷ്ട്ര നിരുത്സാഹപ്പെടുത്തുന്നത്. അതായത് പരം തപ എന്ന് വെച്ചാൽ ശത്രുക്കളെ സംഹരിക്കാൻ കഴിയുന്നവനാണ് ആര്? അർജുനൻ. അതാണ് പരം തപ എന്ന് പറഞ്ഞിട്ട് അവിടെ ആരെ നിരാശപ്പെടുത്തുകയാണ്? ധൃതരാഷ്ട്ര നിരാശപ്പെടുത്താണ്. തമുവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരൂപയോർ മധ്യേ വിഷീദന്തമിതം വജഃ. അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് ഭഗവാനോട് പറയാണ് അല്ലെ. അപ്പൊ 2 സൈന്യത്തിന്റെയും മധ്യത്തിൽ വെച്ചിട്ട് മന്ദഹാസത്തോടെ കൃഷ്ണൻ അർജുനനോട് പറയാണ്, സുഹൃത്തുക്കളാകയാൽ ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. ഒരാൾ സ്വമേധയാ മറ്റൊരാളുടെ ശിഷ്യനായി. അപ്പൊ അത് ഓർത്തിട്ടാണ് ആര് ചിരിക്കുന്നത്? കൃഷ്ണൻ ചിരിക്കുന്നത്. അതായത് കൃഷ്ണനും അർജുനനും സുഹൃത്തുക്കളാണ്. ഇപ്പൊ എന്തായി മാറി? കൃഷ്ണന്റെ ശിഷ്യനായിട്ട് മാറി ആര്? അർജുനൻ. അപ്പൊ സുഹൃത്ത് ശിഷ്യനായിട്ട് ഓർത്തായിട്ട് മന്ദഹസിക്കുന്നത് ആര്? ഭഗവാൻ. അപ്പൊ ഗുരുവായിട്ട് സ്വീകരിച്ചപ്പോ ആ ഗുരുസ്ഥാനം സ്വീകരിച്ചുകൊണ്ട് ഒരു ആചാര്യൻ ശിഷ്യനോട് എന്നെ പോലെ വളരെ ഗാംഭീര്യത്തോടു കൂടിയാണ് ഇവിടെ ആര് സംസാരിക്കാൻ തുടങ്ങുന്നതിന്? ഭഗവാൻ സംസാരിക്കാൻ തുടങ്ങുന്നത്. ശ്രീ ഭഗവാനുവാച അശോജാനന്യ ശോചസ്ത്വം പ്രജ്ഞവാദാംശ ഭാഷസേ ഗദാസൂന ഗദാംസൂചാനാനു ശോചന്തി പണ്ഡിത.
ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവരെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയോ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അപ്പൊ അർജുനനോട് എന്താ പറയണത്? നീ സംസാരിക്കുന്നത് കേൾക്കുമ്പോ ബുദ്ധിമാന്മാരെ പോലെയാണെന്ന് തോന്നും, പക്ഷേ നീ എന്താണ് ആവശ്യമില്ലാത്തതിനെ ചൊല്ലി ദുഃഖിക്കുന്നു എന്ന് പറയുന്നു. ആവശ്യമില്ലാത്തതിനെ കുറിച്ച് ദുഃഖിക്കുന്നു. അപ്പൊ ബുദ്ധിമാന്മാരാണെങ്കിൽ എന്തുണ്ടാവില്ല? അതായത് ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ കുറിച്ചാകട്ടെ വിലപിക്കാറില്ല. അപ്പൊ അർജുനനോട് പറയണം, നീന്റെ സംസാരം കേട്ടെന്താ തോന്നാ? ബുദ്ധിമാനാണെന്ന് തോന്നും, പക്ഷെ നീ എന്താ ചെയ്യുന്നത്? ആവശ്യമില്ലാത്തതിനെ കുറിച്ച് ദുഃഖിക്കുകയും ചെയ്യുന്നു. അപ്പൊ ബുദ്ധിമാന്മാരാണെങ്കിൽ എന്ത് ചെയ്യില്ല? ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല എന്നാണ്. അപ്പൊ അർജുനൻ ബുദ്ധിമാനല്ല എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ അർജുനനോട് പറയുന്നത്. അറിവ് എന്നാൽ പദാർത്ഥത്തിനെയും ജീവാത്മാവിനെയും രണ്ടിനെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങളിൽ വിശദീകരിക്കുക. അപ്പൊ അറിവെന്ന് വെച്ചാൽ എന്താണ്? ജ്ഞാനം. പദാർത്ഥത്തെ, ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും അതിനെ നിയന്ത്രിക്കുന്ന പരമപുരുഷനെ കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങളിൽ പറയുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണിടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്ത്? നമ്മുടെ ഈ ശരീരം. ആത്മാവിനെ പോലുള്ള പ്രാധാന്യം എന്തിനില്ല? ശരീരത്തിനില്ല. ഇത് അറിഞ്ഞ വ്യക്തിയാണ് ശരിക്കും ആര്? വിജ്ഞാനി. വിജ്ഞാനി എന്ന് പറഞ്ഞാല് ശരീരത്തിന്, ആത്മാവിന്റെ പ്രാധാന്യം എന്തിനില്ല? ഈ ശരീരത്തിനില്ല. അത് മനസ്സിലാക്കുന്നവര് ജ്ഞാനികളാണ്. ന ദേവാഹം ജാതു നാസം നത്വം നമേ ജനാധിപ നൈവ ന ഭവിഷ്യാമ സർവേ വയമതം പരം. ഞാൻ ഇല്ലാതിരുന്നൊരു കാലം ഉണ്ടായിട്ടില്ല, അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാകുന്നില്ല. അപ്പൊ അർജുനോട് എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഞാൻ ഇല്ലാതായിട്ട് ഒരു കാലവും ഇല്ല, ഞാൻ എപ്പോഴും ഞാൻ ഉണ്ടായിരുന്നു, നീയും അതേപോലെ തന്നെ ഉണ്ടായിരുന്നു, ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാവരും എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നമ്മൾ ആരും ഇല്ലാതാകുന്നില്ല എന്നാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം സമാധാനത്തോടു കൂടി ഭഗവാൻ പറയാണ്, ഞാൻ എന്നും ഉണ്ടായിരുന്നു, നീയും എന്നും ഉണ്ടായിരുന്നു, ഈ പറഞ്ഞ രാജാക്കന്മാരും എല്ലാവരും എന്നും ഉണ്ടായിരുന്നു, നമ്മൾ ആരും ഇല്ലാത്തൊരു കാലം ഉണ്ടാവുന്നില്ല, എല്ലാവരും എപ്പോഴും ഉണ്ട് എന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണൻ. ഭഗവാന്റെ സനാതന സുഹൃത്താണ് ആര്? അർജുനൻ. പോർനിലത്ത് ഒന്നു ചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വത വ്യക്തികൾ തന്നെയാണ്. അവരാരും മുൻകാലത്ത് ജീവിക്കാത്തവരോ മേലിൽ ശാശ്വത നഷ്ടപ്പെട്ടവരല്ല. അപ്പൊ അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിൽ നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് ആരെക്കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല. ആത്മീയ വ്യക്തിത്വം ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? ഭഗവാന്റെ സനാതന സുഹൃത്താണ് അർജുനൻ. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനും എന്നും ഉണ്ടായിരുന്നു, നീയും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അവിടെയുള്ള എല്ലാ വ്യക്തികളും എന്നും ഉണ്ടായിരുന്നു. പക്ഷെ അവരെങ്ങനെയാണ് പറഞ്ഞ? മുൻകാലത്ത് ജീവിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെട്ടവരെല്ലാവരും എന്നും ഉണ്ടായിരുന്നു. അത് ഇന്നും ഉണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നു, നാളെ ഉണ്ടാകും. അതുകൊണ്ട് എന്ത് വേണ്ട? അവരെ കുറിച്ച് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ച് പക്ഷെ ആർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇവിടെ എങ്ങനെയാ പറഞ്ഞത്? ശരീരസ്ഥനായ ആത്മാവ്, ആ ശരീരത്തിലിരിക്കുന്ന ആത്മാവ് എങ്ങനെയാണ്? ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും, ആ ശരീരത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ, ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ ശരീരസ്ഥനായ ആത്മാവ്, ആത്മാവ് ആ ശരീരത്തിൽ ഉണ്ടെങ്കിലാണ് ഇതൊക്കെ എന്ത് സംഭവിക്കുന്നത്? ആ ശരീരത്തിന് സംഭവിക്കുന്നത്. ബാല്യത്തിൽ വരുന്നതും യൗവനത്തിൽ വരുന്നതും പിന്നെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നതെല്ലാം ആത്മാവ് ആ ശരീരത്തിലുണ്ടാവും. ആ ശരീരം ഉപേക്ഷിക്കുമ്പോ മറ്റൊരു ശരീരത്തിലെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നത് പോലെ മരണശേഷം എന്ത് സംഭവിക്കും? ആ വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും ആത്മാവ്. ഇതിനെക്കുറിച്ച് സമചിത്തനായ ഒരു വ്യക്തിക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാവില്ല. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി വ്യവസ്ഥയെ കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആളെന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീര പരിണാമത്തെ പറ്റി വ്യാമോഹം ഉണ്ടാവില്ല. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ശരീരത്തിന്റെ പരിണാമത്തെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്? ധീരനായ ഒരു വ്യക്തിക്ക്. ആ ധീരൻ എന്ന് പറയുന്നത് ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ഭൗതിക പ്രകൃതിയെ കുറിച്ചും ആത്മീയ പ്രകൃതിയെ കുറിച്ചും എല്ലാത്തിനെ കുറിച്ചും അറിവുള്ള ഒരു വ്യക്തിയാണ് ആര്? ധീരൻ.
ആ ധീരൻ ഒരിക്കലും എന്തുണ്ടാവില്ല? ശരീര പരിണാമത്തെ കുറിച്ച് വ്യാമോഹം ഉണ്ടാവില്ല. ജീവാത്മാവിനെ തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ലെന്ന കാരണത്താൽ അതിനെക്കുറിച്ചുള്ള മായാവാദ സിദ്ധാന്തം ഇവിടെ സ്വീകാര്യമല്ല. വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെ പോലെയും ഭഗവാൻ ആരാണ്? പരമാത്മാവാണെങ്കിൽ സൂര്യനോ ചന്ദ്രനോട് ഉപമിക്കുക. അപ്പൊ പരമാത്മാവാണെങ്കിലോ സൂര്യനോ ചന്ദ്രനോ പരമാത്മാവാണ്, ജീവാത്മാക്കൾ മുഴുവനും നക്ഷത്രങ്ങളാണെന്ന് ഉപമിക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓക്കെ ആണല്ലോ അല്ലെ? കുഴപ്പമില്ലല്ലോ? എടുക്കാലോ കുറച്ച് 10 മിനിറ്റ്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ സംസിദിശ്വസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. അപ്പൊ അർജുനനോട് പറയാണ്, ക്ഷണികങ്ങളാണ് ഈ സുഖവും ദുഃഖം എന്ന് പറയുന്നത്, ക്ഷണികമായിട്ടുള്ള കാര്യമാണ്. അത് എങ്ങനെയാണ് അതിന്റെ വരവും പോക്കും? മഞ്ഞുകാലം വേനൽക്കാലം മാറി വരുന്നത് പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. നമ്മുടെ ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അതിനെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ നീ പഠിക്കണം. അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച 2 പേരുകൾ ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. കൗന്ദേയ, പിന്നെ ഭാരത. കൗന്ദേയ എന്ന പദം മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെയും സൂചിപ്പിക്കുന്നു. അപ്പൊ ഈ മഹനീയ പൈതൃകം ശരിയായ നിർവഹണത്തിനുള്ള ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അപ്പൊ ആ മഹനീയമായ ഒരു പൈതൃകം ആർക്കുണ്ട്? അർജുനനുണ്ട്. അത് ആ ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അർജുനൻ എന്ത് സാധിക്കില്ല? യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. യം ഹി നാവ്യഥയന്തേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹതനാണ്. അപ്പൊ സുഖവും ദുഃഖവും രണ്ടും വരുമ്പോൾ എന്ത് പാടില്ല? നമ്മള് അസ്വസ്ഥനാകാതെ രണ്ടിനെ സമനിലയോടെ കാണാൻ സാധിക്കുക. അങ്ങനെയുള്ള വ്യക്തിക്ക് എന്ത് സാധിക്കും? മോക്ഷപ്രാപ്തി നേടാനായിട്ട് അർഹനാണ്. മോക്ഷം നേടാനായിട്ടുള്ള യോഗ്യതയുണ്ടെന്ന് പറയാം. സുഖത്തിനെയും ദുഃഖത്തിനെയും അസ്വസ്ഥനാകാതെ ഒരേപോലെ കാണാൻ സാധിക്കുന്നവർക്ക്, ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിവുള്ളവനുമായ ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനാണ്. അപ്പൊ നമ്മള് നിശ്ചയദാർഢ്യമുള്ളവനായിരിക്കും. സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിവുള്ള വ്യക്തിക്ക് എന്ത് സാധിക്കും? മുക്തി നേടാനായിട്ട് സാധിക്കും. അതായത് സഹിക്കാൻ സാധിക്കുന്ന വ്യക്തിക്ക്. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സതഃ ഉഭയോരപി ദൃഷ്ടോന്ത ഇല്ലാത്തതായ ഒന്നിനെ, അതായത് ഭൗതിക ശരീരത്തിന് നിലനിൽപ്പില്ല, സനാതനമായതിന് ആത്മാവിനൊരിക്കലും നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരാണ്. ഈ രണ്ടിന്റെ സ്വഭാവം അറിഞ്ഞ ശേഷമാണ് അവരിത് അംഗീകരിച്ചത്. അപ്പൊ ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത് നിലനിൽക്കുന്നതല്ല, ആത്മാവിനാണെങ്കിൽ നാശവുമില്ല. ഇത് മനസ്സിലാക്കുന്ന തത്വദർശികൾ ഇത് മനസ്സിലാക്കിയവരാണ്. ഈ രണ്ടിനെയും കുറിച്ചുള്ള സ്വഭാവം അവർ അറിഞ്ഞതിന് ശേഷമാണ് ഈ വസ്തുത അവര് അംഗീകരിച്ചത്. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസമാണിത്. അപ്പൊ ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസമാണ്. ഒന്ന് നിലനിൽക്കുന്നതാണ്, ഒന്ന് നിലനിൽക്കാത്തതാണ്. സ്വാഭാവികമായി ശരീരം നിരന്തര മാറ്റങ്ങൾക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ആത്മാവ് ശാശ്വതമാണ്. നമുക്കറിയാം, ശരീരത്തിന് പലവിധ മാറ്റങ്ങളിലൂടെ ശരീരം കടന്നു പോകുന്നതാണ്. ജനനം വരുന്നു, വളർച്ച വരുന്നു, പിന്നെ പ്രത്യുൽപാദനം, പിന്നെ നിലനിൽക്കുന്നു, പിന്നെ ക്ഷയം വന്നു, പിന്നെ മരണം സംഭവിച്ചു. പക്ഷെ ആത്മാവിനാണെങ്കിലോ യാതൊരു വിധത്തിലുള്ള നാശങ്ങളും സംഭവിക്കുന്നില്ല. അജ്ഞാനത്തിന് അടിമപ്പെട്ട് പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ ഉപദേശിക്കാൻ തുടങ്ങുകയാണ്. പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം സ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും ഭഗവാന്റെ അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധം ഉദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത ശമിക്കുന്നു. അപ്പൊ ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഭഗവാന്റെ അംശമാണ് ജീവാത്മാക്കള്, തമ്മിലുള്ള വ്യത്യാസം എന്തെന്നുള്ള ബോധം ഉദിക്കുമ്പോൾ നമ്മൾ എന്തില്ലാതാകും? അജ്ഞത നമ്മളിൽ ഇല്ലാതാകുന്നു.
അവിനാശീതു തദ്വിത്തീയേന സർവമിദം തദം വിനാശമഭ്യസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ ശരീരത്തിൽ വ്യാപിച്ചിരിക്കുന്ന ആ സത്ത, അതാണ് ജീവാത്മാവ്. ആത്മാവിന് ഒരിക്കലും നാശമില്ല എന്ന് നീ മനസ്സിലാക്കുക. ആത്മാവിനെ നശിപ്പിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണെന്ത്? ദേഹത്തിൽ കുടികൊള്ളുന്ന അവബോധം. നമുക്ക് ആ ഒരു അവബോധമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ ഉള്ളിൽ ആത്മാവുണ്ടെന്ന്. ഈ ആത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത് എത്രയാണ്? ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ-1 മാത്രമാണ് ഇതിന്റെ വലിപ്പം, ആത്മാവിന്റെ വലിപ്പം. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണങ്ങളാണ്. അത് നിരവധി ഉണ്ട് താനും. അപ്പൊ ജീവാത്മാവ് എന്ന് വെച്ചാൽ കുറെ ഉണ്ട്. ആ ജീവാത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത് ഒരു മുടിയുടെ തുമ്പിന്റെ മുടിയുടെ തുമ്പ് അതിന്റെ 10,000-ൽ-1. അതാണ് എന്ത്? ഈ ജീവാത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്. അന്തവന്ത ഇമേ ദേഹ നിത്യോ ശക്ത ശരീരിണ അനാശിനോ പ്രമേയസ്യ തസ്മാദുത്യസ്യ ഭാരത. ഈ ഭൗതിക ദേഹത്തിനെ നാശമുള്ളൂ. അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന നീ യുദ്ധം ചെയ്യുക. അപ്പൊ ഈ ശരീരത്തിന് മാത്രമേ നാശമുള്ളൂ, അതിൽ ഉള്ള ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. അപരിമേയനാണ്, നാശമില്ലാത്തവനാണ് ജീവാത്മാവ്. അതുകൊണ്ട് അർജുനോട് പറയാണ്, നീ എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യണം. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെ പുലർത്തിപ്പോരുന്നു. അപ്പൊ നമുക്ക് ഈ പ്രപഞ്ചം നിലനിർത്തുന്ന സൂര്യപ്രകാശം, അതേപോലെ തന്നെയാണ് ആത്മാവിന്റെ തേജസ്. ആ ഭൗതിക ദേഹം മുഴുവനും ആത്മാവിന്റെ തേജസ്സാണ് ശരീരത്തെ നിലനിർത്തി പോരുന്നത്. ഏനം വേത്തി ഹംദ്വാരം യശ്ചൈനം മന്യദേഹതം ഉഭൗതൗ വിജാനീതോ നായം ഹന്തീന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവർ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയില്ല. അപ്പൊ ആത്മാവിനെ നമുക്ക് ഒരിക്കലും കൊല്ലാനും സാധിക്കില്ല, മരിക്കാനും സാധിക്കില്ല. അപ്പൊ അങ്ങനെ കരുതുന്നവരാരല്ല ഒരിക്കലും ജ്ഞാനിയല്ല. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആധികാരികമല്ലാത്ത നിലയിൽ ഏത് ജീവിയെ ഹിംസിക്കുന്നതും നികൃഷ്ടമാണ്. ഭഗവത് നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണ്. അപ്പൊ നമ്മൾ എന്തിനും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് പറയുന്നത് ഇവിടെ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് പറയുന്നത്. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ, അതായത് നമ്മള് ആധികാരികമല്ലാത്ത രീതിയിൽ എന്ത് ജീവിയെ ഹിംസിച്ചാലും അതെന്താണ്? നികൃഷ്ടമായിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും എന്താണ്? ശിക്ഷാർഹമാണ്. നമുക്ക് ഒന്നിനെയും ഹിംസിക്കാനുള്ള അധികാരം ഇല്ല. എന്നാൽ അർജുനനാകട്ടെ മതാനുശാസനം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപിച്ചിരിക്കുന്നത്, തന്നിഷ്ടപ്രകാരമല്ല. പക്ഷെ അർജുനൻ ഇത് ചെയ്യുന്നത് എന്താണ്? തന്നിഷ്ടപ്രകാരമല്ല, മതാനുശാസനം അനുസരിച്ച്. അതായത് അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് ക്ഷത്രിയന്റെ ധർമ്മമാണ് എന്ത്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. അതനുസരിച്ചാണ് അർജുനൻ അവിടെ പ്രവർത്തിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्ण. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ നമുക്ക്. ക്വസ്റ്റ്യൻ ആൻസർ വന്നിട്ടുണ്ടോ? ഉണ്ടല്ലേ. മുന്നത്തെ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ഭഗവത്ഗീതയിൽ ചർച്ച ഭഗവത്ഗീത നമ്മൾ പക്ഷെ ഒന്നാമത്തെ ലെവലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഈശ്വരൻ, അതായത് പരമാത്മാവ്, ജീവാത്മാവ്, കാലം, കർമ്മം, പ്രകൃതി. 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ജീവാത്മാവ്, പരമാത്മാവ്, കാലം, കർമ്മം, പ്രകൃതി. ഭഗവാൻ എന്ന വാക്യം ആരാണ്? എങ്ങനെയാണ്? ആരാണ് നിർവചിച്ചിരിക്കുന്നത്? പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനം എങ്ങനെയാണ്? ഭഗവാൻ എന്ന് പറഞ്ഞാല് ജ്ഞാനം, ത്യാഗം, സമ്പത്ത്, ശക്തി, യശസ്, ഈ 6 ഗുണങ്ങളും ഉള്ളവർ ഭഗവാൻ. 6 ഗുണങ്ങളുള്ള വ്യക്തിയാണ് ആര്? ഭഗവാൻ. പാർത്ഥൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അർജുനൻ.
എന്തുകൊണ്ടാണ് അറിയപ്പെടുന്നത്? ഹൃദയുടെ പുത്രൻ. വൃദ്ധയുടെ പുത്രനായതുകൊണ്ട്. വൈദിക നിയമം അനുസരിച്ച് എങ്ങനെയുള്ള ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം? വിവേകം നശിച്ചവനും ദുഷ്കൃതം ചെയ്യുന്നതുമായ ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായിട്ടുള്ള ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം. ഭൗതിക ജീവിതത്തിൽ അനുഭവിക്കുന്ന 4 തരം ക്ലേശങ്ങൾ എന്തൊക്കെയാ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ജനനം, മരണം, രോഗം, വാർദ്ധക്യം, രോഗം, മരണം. രോഗം, വാർദ്ധക്യം, ജന്മ, മൃത്യു, ജരാവ്യാധി. ഈ 4 ക്ലേശങ്ങളാണ് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തി വിജ്ഞാനിയാകുന്നത് എപ്പോഴാണ്? ശരീരം നശിക്കുമെന്നും ആത്മാവ് നശിക്കുന്നില്ല എന്ന് പറയുമ്പോൾ. അതായത് ശരീരത്തിന്റെ അത്രയും പ്രാധാന്യം, ആത്മാവിന്റെ അത്രയും പ്രാധാന്യം എന്തിനില്ല? അതായത് ശരീരം നശിക്കുന്നതാണ്, ആത്മാവിന് നാശമില്ലാത്തതാണ്. ആത്മാവിന്റെ അത്രയും പ്രാധാന്യം ആ ശരീരത്തിന് ഇല്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഒരു വ്യക്തി ആരാകുന്നത്? വിജ്ഞാനിയാകുന്നത്. എങ്ങനെയുള്ള വ്യക്തികൾ മുക്തിക്ക് അർഹനാണെന്നാണ് ഭഗവാൻ പറയുന്നത്? ജീവാത്മാവ്, പരമാത്മാവ്, നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളിൽ അറിയുന്നവനാണ്. എന്താണത്? നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങൾ സഹിക്കാൻ കഴിയുന്നവനും മുക്തി. എത്രാമത്തെ ശ്ലോകത്തിലായിരുന്നത്? കണ്ടോ? എവിടെയായിരുന്നു അതിന്റെ ആൻസർ കറക്റ്റ് ആയിട്ട്? എത്രയില്? ക്വസ്റ്റ്യൻ എന്താണ്? എങ്ങനെയുള്ള വ്യക്തികൾ മുക്തിക്ക് അർഹരാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ പറയുന്നുണ്ട് അല്ലെ. എന്താ പറഞ്ഞത്? സുഖദുഃഖങ്ങളിൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി. സുഖദുഃഖങ്ങളിൽ അസ്വസ്ഥനാകാതെ രണ്ടിലും, സുഖവും ദുഃഖത്തിനും എന്താണ്, സമനില കൈവിടാത്ത വ്യക്തിയാണ് നിശ്ചയമായിട്ടും മുക്തിക്ക് അർഹനാകുന്ന വ്യക്തി. സുഖവും ദുഃഖവും രണ്ടും ഒരേപോലെ കാണാൻ സാധിക്കുന്ന വ്യക്തി, സുഖദുഃഖങ്ങളിലും അസ്വസ്ഥനാകുന്നില്ല, അതാണ് മുക്തിക്ക് അർഹനായ വ്യക്തി എന്ന് പറയുന്നത് ഭഗവാൻ. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആത്മാവ് ശാശ്വതമാണ്, ശരീരം അനശ്വരമാണ്. ശരീരം അനശ്വരമാണ്. ശരീരത്തിന് എന്ത് സംഭവിക്കുന്നുണ്ട്? പലവിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും ശരീരത്തിന്. പക്ഷെ ആത്മാവിന് എന്ത് സംഭവിക്കുന്നില്ല. വ്യത്യാസം. പിന്നെ ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? മുടിയുടെ 10,000-1,000. ഒരു മുടിയുടെ 10,000-1,000 ഈ ആത്മാവിന്റെ വലിപ്പം. എത്രയും ചെറുതാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-1,000 ഈ ആത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്. അത്ര എടുത്തിട്ടുള്ളൂ. ആത്മാവിന്റെ സവിശേഷതകൾ നമുക്ക് കടന്നിട്ടില്ലല്ലോ. 9 വരെ ക്വസ്റ്റ്യൻസ്.